എന്താ കേക്കാത്ത? തിരിച്ചു വിളിയൊന്നും വരുന്നില്ലല്ലോ. ഈ കുയിലായി ഞാൻ കൂവുമ്പോ തിരിച്ചു കൂവാതെ ആരെങ്കിലും ഇരിക്കുവോ? അതാണ് ഞാൻ. എന്താ മരകത്തി മോനെ, എന്താ ഇത്ര താമസിച്ചേ? ടീച്ചറിന് അറിയാതെ എന്റെ അച്ഛൻ മേശിരിയാണെന്ന്. രാവിലെ ഒരു കട്ടില് റെഡിയാക്കി കൊടുക്കാനുണ്ടായിരുന്നു. ഓ, സഹായിക്കാൻ പോയതാണോ? അതെ അതെ. ഞങ്ങളുണ്ട്. അയ്യോ, മരകുത്തി മോനെ, നമ്മുടെ സ്കൂളിലെ പുതിയ അഡ്മിഷനാ. പെട്ടെന്നോ. അല്ല കാക്ക മോനെ, ഇതാരാ? ഇത് ഒറ്റ മൈനയാ. അയ്യോ, എന്ത് പറ്റി വെള്ളം ഓടിച്ചോണ്ടിരിക്കുന്നേ? അയ്യോ ടീച്ചറെ, ഇവൻ നല്ല പയ്യനാ. ഇന്ന് കഞ്ചാവ് കിട്ടില്ല, അതാ വെള്ളം അടിക്കുന്നത്. അല്ലേ മോനെ? ചുമ്മാ MDMA. ഇതൊക്കെ കുറ്റകരമല്ലേ? എന്തോ പറ്റി ഇങ്ങനെ ആവാൻ കാരണം? ഒരു ടീച്ചറിനെ അറിയാവോ? നല്ലപോലെ ജീവിച്ചോണ്ടിരുന്ന പയ്യനാ. ഒരു വട്ടം ഇവരുടെ വീട്ടിലെ ഒരു കണ്ണാടി മേടിച്ചു. അതിപ്പിന്നെ ഇവരുടെ കുടുംബം നിലം പതിച്ചു. യേശുദാസിനോട് പാടിക്കൊണ്ടിരുന്ന മനുഷ്യനാ. ഇപ്പൊ പാലാസജിയുടെ കൂട്ടാ പാടുന്നേ. പാട്ടൊക്കെ പാടുവായിരുന്നോ? ആരാ പാട്ട് പഠിപ്പിച്ചേ? നിന്റെ തന്ത. ഒരു ടീച്ചറിന്റെ മുഖത്തൊക്കെ തന്തയ്ക്ക് വിളിക്കുന്നു. ഇവനെ ഒന്നും പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ പറഞ്ഞോട്ടോ. അയ്യോ ടീച്ചറെ, അവൻ പറ സത്യവാ. ടീച്ചറിന്റെ തന്ത അവനെ പാട്ട് പഠിപ്പിച്ചേ. ടീച്ചർ കേട്ടിട്ടില്ലയോ? കട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചത് ആര്? നിന്റെ തന്ത. ടീച്ചറെ തന്ത പഠിപ്പിച്ചേ. അയ്യോ, ഐ ആം സോറി. എന്റെ അച്ഛന് റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. അയ്യോ, പെട്ടെന്ന് സമയം പോയി. നമുക്ക് പഠിക്കണ്ടേ? ടീച്ചറെ, ആ സ്കൂളിൽ ഒരുപാട് പേരെ കാണാതെ പോയി കുറെ അവശിഷ്ടം കിട്ടിന്ന് പറഞ്ഞിട്ട് സത്യമാണോ? അയ്യോ, അതൊക്കെ ചുമ്മാ പറയുന്നതാ. നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാ. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ബാ, ഞാനില്ലേ. ബാ. പിള്ളേരെ, അങ്ങനെ നമ്മൾ നമ്മുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ സ്കൂൾ. നിങ്ങൾ രണ്ടുപേരും പുതിയ അഡ്മിഷൻ ഇല്ലയോ? നേരെ ഓഫീസിലോട്ട് പോയിക്കോ. അതാണോ? അഡ്മിഷൻ ഒക്കെ എടുക്കാം. കേട്ടോ, സൂക്ഷിച്ചു പോണേ മോനെ. മരംകുത്തി മോനെ, ഇന്ന് വൈകിട്ടേ ക്ലാസ് കഴിഞ്ഞിട്ട് മോൻ നിക്കണേ. എക്സ്ട്രാ ക്ലാസ് ഉണ്ട്. വേറെ ആരോടും പറയണ്ട കേട്ടോ. മോന് മാത്രമേ ഉള്ളൂ കേട്ടോ. മറക്കല്ല്. ക്ലാസ് കഴിഞ്ഞ് വൈകിട്ട് ഇവിടെ നിക്കണം കേട്ടോ. എന്തിനാ? മതി, വെള്ളത്തിൽ കളിച്ചും മതി. നാളെ പനി വരും, പിന്നെ ക്ലാസ് വരാൻ പറ്റത്തില്ല. എടാ എന്റെ പൊന്ന് വേഴാമ്പല, അത് ഷവറാ, അല്ലാതെ മഴയല്ല. വായും തുടങ്ങി ഇരിക്കാൻ. കറങ്ങി വന്നോ? എവിടെയായിരുന്നു 2 ദിവസം? മെനങ്ങാന്ന് കടപ്പുറത്ത് ചാകരയായിരുന്നു. വട്ടമിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. മെനങ്ങാന്ന് ചാകരയായിരുന്നു, വട്ടമായിട്ട് കറക്കി. ഇന്നലെ നീ എവിടെയായിരുന്നു? ഇന്നലെ എന്റെ തലകറക്കമായിരുന്നു. വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഓഹോ, ഇനി മേലെ ഇങ്ങനത്തെ പരിപാടിക്ക് പോലെ കേറിപ്പോകത്ത്. എന്താ മോന്റെ പേര്? പുതിയ അഡ്മിഷൻ അല്ലയോ? സേതുക്കാക്ക അതല്ല പേര്. എന്താടാ നിന്റെ പേര്? ഓ, റിച്ച് പേരാണല്ലോ. അതിലെന്തോ മോനെ അടിക്കുമോ നീ? നിന്റെ അടി കൂടുതലാ. രണ്ടുപേരും കാര്യം പറയാൻ നേരെ അസംബ്ലിക്ക് പോകും. ചെറിയ അപ്പോ നീ തല ഇവിടെ കിടന്ന് കറങ്ങുന്ന അസംബ്ലിക്ക് പോടാ. ടീച്ചറെ, നമ്മുടെ പ്രയർ ചെല്ലുന്ന പിള്ളേർ ഇന്ന് വന്നില്ലല്ലോ. നീ ഇപ്പൊ ആര് ചൊല്ലും? ഒരു കാര്യം ചെയ്, ടീച്ചർ തന്നെ ചൊല്ലിക്കോ. തുടങ്ങിക്കോന്നു. അഖിലാണ്ട പക്ഷികൾ ഒന്നിച്ചു കൂടി അതിനൊരു കഴുകനോ ഹെഡ് മാസ്റ്ററായി. കുയിലമ്മയോ ബാക്കിയുള്ള പക്ഷികളെ പാട്ട് പഠിപ്പിച്ചു. എന്താ പുതിയ അഡ്മിഷൻ ആയിരിക്കും രണ്ടെണ്ണം ഇല്ലയോ? ആന്നേട്ടാ, ഞാൻ സേതു കാക്ക. എന്നോട് പേര് ചോദിച്ചായിരുന്നോടാ? ഇല്ല. നിന്റെ പേരെന്തോടാ? സമലക്സ് ഒറ്റമൈന. ഒറ്റമൈന ആരാ? നിന്റെ തന്തയുടെ പേരാന്ന് ഒറ്റമൈന? പിന്നെ നീ ഭയങ്കര ബുദ്ധിമാനാന്ന് പറയുന്നത് കേട്ടു. ആണോ? വേണ്ട, ഈ കുടത്തിലെ കുറച്ച് വെള്ളമുണ്ട്. അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഓരോ കല്ലിട്ടിട്ട് ഇത് തുളുമ്പിക്കണം. ഇവിടെ പോയി ചെയ്യടാ അങ്ങോട്ട്. എന്താടാ കിണിക്കുന്നേ നോക്കിട്ട്? ടീച്ചറെ, ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ. കള്ളിപ്പൂങ്കുയിലേ കഞ്ഞിത്തേമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലിയോ? ചൊല്ലി. സത്യം? ഉറപ്പാണ്? ചതിക്കുവോ? ഞാൻ ചതിക്കുവോ? ഇല്ല. ഒരു സുഖം ഇല്ലല്ലോ. മക്കളെ, അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. അപ്പൊ നമുക്ക് അറ്റൻഡൻസ് എടുക്കാം. സേതുക്കാക്ക പ്രസന്റ് മിസ്. ഓക്കേ, ഈടത്തടിച്ചി ആബ്സെന്റ്. പട്ടോളിപ്പരുന്ന് പ്രസന്റ്. കുഴിയത്ത് മരംകുത്തി പ്രസന്റ്. കുട്ടികളെ, നിങ്ങൾ ആരും പേടിക്കണ്ട. ബാക്കിയുള്ളവർ വരാത്തതിന്റെ കാര്യത്തിൽ അവരെന്തെങ്കിലും പനിയോ കാര്യങ്ങളോ വല്ലതായിരിക്കും. അവർ തിരിച്ചു വരും. നിങ്ങൾ പേടിക്കണ്ട. ജാഗ്രത മാത്രം മതി. നമ്മുടെ അച്ഛൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾ അതുകൊണ്ട് പേടിക്കേ വേണ്ട. ഓക്കേ? കുയിലേ എന്റെ കയ്യിൽ നോക്കുമോ? ഹായ്,
ആരും കാണാതെ എന്നോട് മറ്റേ കാര്യം ഓതുമോ? എന്തായി മറ്റേ കാര്യം എന്തായി? അയ്യോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാം ശരിയായെന്ന്. ഒന്ന് ടെൻഷൻ അടിക്കാതെ. ആവോ? ആവും. കുപ്പിയായിരുന്നു. സോറി, ഇരിക്കുന്ന കൊമ്പ് അറിയാതെ മുറിച്ചു പോയി. അപ്പൊ കുട്ടികളെ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് എല്ലാവർക്കും വീട്ടിൽ പോകാൻ കേട്ടോ. മരംകുത്തി മോനെ. കൊറേ നേരമായല്ലോ, ടീച്ചറിനെ കാണുന്നില്ലല്ലോ. ഇരുട്ടാവാൻ പോകുന്നു, എനിക്ക് പേടിയാവുന്നു. പരന്നല്ലയോ, അവൻ എന്നെ എന്തെങ്കിലും ചെയ്യും. എന്നൊന്നും ചെയ്യല്ലേ, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, അയ്യോ എന്നെ റാഞ്ചിയെ, അയ്യോ എന്നെ റാഞ്ചിയെ, അയ്യോ. I am Sethu Ramayar Kaka from CBI. I am Samalex Pettamina from Crime Branch. അപ്പൊ നീയാണല്ലോ ഇവിടുത്തെ പക്ഷികളെ കാണാതെ പോകാനുള്ള കാരണം? ഞാനോ? അയ്യോ അല്ല. എന്താ എടാ കള്ളപ്പരന്റെ. അപ്പൊ നീ അറിഞ്ഞല്ലോ ഇവിടെ ഉള്ള കിളികളെല്ലാം കൊന്നു തിന്നോണ്ടിരുന്നെ കള്ളപ്പന്നി. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇതിന്റെ പിന്നിൽ ഇവരാന്ന്. ഞാനോ? ഞാനും എനിക്ക് സാമൂലിവിടെ കയറി പറ്റിയത് പഠിക്കാനല്ല, മറിച്ച് കാണാതെ കിളികളുടെ കാതുകരെ കണ്ടുപിടിക്കാനായിരുന്നു. കണ്ടുപിടിച്ച്. ഇവനല്ലയോ? ഇവനല്ല, നീ കഴുകനായ നീയും കുയിലായ ടീച്ചറും. അവശിഷ്ടം കിട്ടിയ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ രണ്ടുപേരും തൂവലിന്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. മാത്രമല്ല വവ്വാൽ സുനിയുടെ നിന്നും നിങ്ങൾ രാത്രിയിൽ ഇവിടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. 2 ദിവസം വല്ലതും കഴിച്ചിട്ട് എനിക്ക് വൈകിട്ട് എന്തായാലും കൊത്തിപ്പറിച്ച് തിന്നേ പറ്റത്തുള്ളൂ. ഒപ്പിക്കണം. മരംകുത്തി മോനെ, ഇന്ന് വൈകിട്ടേ ക്ലാസ് കഴിഞ്ഞിട്ട് മോൻ നിക്കണേ. എക്സ്ട്രാ ക്ലാസ് ഉണ്ട്. എന്തായി മറ്റേ കാര്യം എന്തായി? അയ്യോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാം ശരിയായെന്ന്. ഒന്ന് ടെൻഷൻ അടിക്കാതെ. പക്ഷെ ഉറപ്പിച്ചത് അതുകൊണ്ടൊന്നുമല്ല. മരിച്ച ആ തത്തമ്മ മരണവെപ്രാളത്തിൽ ആ കാണുന്ന റബ്ബറിൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു. സാമല്ലേ, ഇതൊന്ന് വായിച്ചേ. ഇത് MH അല്ലേ? സൂപ്രധാന. പക്ഷെ പട്ടാളത്തിന് ഞാനും കിട്ടണം. അതല്ല, കിടന്നോണ്ട് വായിക്കൂ. ശരി, വായിക്കൂ. സാറേ, ഇത് HM എന്നാ? അപ്പം അത് തന്നെ, HM. യു ആർ അണ്ടർ അറസ്റ്റ്. നിങ്ങൾ. പക്ഷെ അതല്ല, നീ എന്തിനാ ഇവനെ വിളിച്ചോണ്ട് പോകുന്നത്? അതിന്റെ പൊന്ന് സാറേ, എന്റെ വീടിന്റെ തച്ചുപണി ഉണ്ടല്ലോ, ഈ കാലമാടനെ ഞാൻ ഏൽപ്പിച്ച. ഒരാഴ്ചത്തെ തച്ച് മേടിച്ചോണ്ട് പോയിട്ടല്ലാതെ ഇവൻ ഈ പണിക്ക് പോലും വന്നിട്ടില്ല എന്റെ വീട്ടിൽ.